ഇപ്പം ഗോസിപ്സ് എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ? ഗോസിപ്സ് അതായത് ആരെങ്കിലും ഒക്കെ അങ്ങനെ ഗോസിപ്സിനെ ഒക്കെ എങ്ങനെ കാണുന്നു? ഞാനൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല. അത് ഞാൻ ഗോസിപ്സ് അല്ല, എന്താ പറയാ, എന്നെ പറ്റി പുറമേ ഉള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. അത് തന്നെയാണ് ഞാൻ വീട്ടിലും പറയണത്, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം അതാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് പറയുന്ന ആൾക്കാരൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവില്ല. നമ്മുടെ ഇഷ്യൂ നമ്മൾ തന്നെ സോൾവ് ചെയ്യണം, നമ്മൾ തന്നെ അത് സോർട്ട് ഔട്ട് ചെയ്ത് കളയണം. അപ്പോ അവര് പറഞ്ഞിട്ട് അവര് പറഞ്ഞു കേട്ടിട്ട് നമ്മളത് ടെൻഷൻ അടിച്ച് നടന്നിട്ടും അയ്യോ അവരെന്ത് ചിന്തിക്കും, അവര് നമ്മളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരാളോട് മിണ്ടാതിരിക്കുക. ഗോസിപ്പ് വരുന്ന അങ്ങനെയാണല്ലോ, ഒരാളോട് മിണ്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളോട് ഭയങ്കര അടുത്ത ഇടപെടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഗോസിപ്പ്. അപ്പൊ നമ്മളൊരു നല്ല ഫ്രണ്ടിനെ പുറത്തുനിന്ന് ഒരാൾ പറയണത് കേട്ടിട്ട് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ ഗോസിപ്സ് ഒന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. അല്ലെങ്കിൽ തന്നെ ഒരു തുറന്ന പുസ്തകമാണ്, ഇൻസ്റ്റാഗ്രാം കയറി നോക്കിയാൽ മതി. ഇപ്പോൾ അമ്മ പോലും നോക്കുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ് അല്ലേ? അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം അത് തന്നെയാണ്, മറ്റുള്ളവർ എന്ത് പറയണു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളത് കേട്ടിട്ട് ഒരിക്കലും ജീവിക്കരുത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ലൈഫ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതെ അതെ, അതാണ് ഈ കമന്റുകളും ഒക്കെ വരുന്നത്. കൊറേ സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവിക്കുന്നുണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ മുമ്പൊക്കെ ഞാൻ ഇതൊക്കെ കേട്ടിട്ട് ഇപ്പൊ എന്നെ പറ്റി ആരെങ്കിലും ഒരാളെ മോശമായിട്ട് പറയുകയാണെങ്കിൽ അത് കേട്ടിരുന്ന് കരയാറുണ്ട്, പണ്ട് കരയാറുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അങ്ങനെ നമ്മൾ ഇരുന്ന് കരഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റി ചിന്തിച്ചാലോ നമ്മുടെ സമയമാണ് പോകുന്നത്. നമ്മള് ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട സമയോ അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കേണ്ട കുറച്ച് ടൈമാണ് പോകുന്നത്. അപ്പൊ പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ, നമുക്ക് അങ്ങനെ എല്ലാവരുടെയും വായ മൂടിക്കെട്ടിട്ട് ജീവിക്കാൻ പറ്റില്ല, എല്ലാരെയും ഫുൾഫിൽ ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാം, ആരും പറയുന്നത് മൈൻഡ് ചെയ്യേണ്ട. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ടിപ്പ് എന്ന് പറഞ്ഞത്. നല്ലൊരു ടാറ്റു ഉണ്ട് കയ്യില്, ചെറിയൊരു ടാറ്റു. ഇതാ, ഐ ലവ് ഹിം. അതാരാ? ഇതെല്ലാവരും ചോദിക്കുന്ന ചോദ്യം. ആക്ച്വലി അങ്ങനെ ഒരാളില്ല, പേരില്ലാത്തത് കൊണ്ടാണ് ഐ ലവ് ഹിം എഴുതിയത്. ഇത് ഞാൻ പഠിക്കുന്ന സമയത്ത് ചെയ്തതായിരുന്നു. അപ്പൊ വേറെ ഉണ്ടോ? അത് മാത്രല്ല, വേറെ ഒരു വാർത്ത ഉണ്ടായിരുന്നു 10 വയസ്സിന്, ഈ ലവ് ഹിം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കാം, 10 വയസ്സിന് മൂത്ത ആളെ കല്യാണം കഴിക്കണം, തമിഴിനെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താണ് തോന്നുന്നത്? ഇതെല്ലാം മാറിക്കാണ് മിക്കവാറും, കാരണം ഓരോ സമയത്തും മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ എന്താണ് കറണ്ടിലി തോന്നുന്നത്? എന്താ ആക്ച്വലി, ഇതൊക്കെ എന്റെ ആഗ്രഹങ്ങളാണ്. അതായത് 10 വയസ്സിന് വലിപ്പമുള്ള ആളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഭയങ്കര പാമ്പറിങ് ഒക്കെ അങ്ങനെ കെയറിങ് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോ അതാണ് എന്റെ ഒരു കൺസെപ്റ്റ്. അതിപ്പോ ചിലപ്പോ അതോരോ വ്യക്തിനെ അനുസരിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്റെ ഒരു മൈൻഡിൽ പണ്ടോട്ടെ ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, 10 വയസ്സൊക്കെ വലിപ്പമുള്ള നമ്മളെക്കാളും കുറെ ഗ്യാപ്പുള്ള ഒരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മള് ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കും എന്നുള്ളൊരു മൈൻഡാണ്. ഇപ്പൊ അത് മാറിയില്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നത് അതാ ഞാൻ പറഞ്ഞ ക്യാരക്ടർ അനുസരിച്ചിരിക്കും. 1 വയസ്സാണെങ്കിലും 2 വയസ്സാണെങ്കിലും അവരുടെ ക്യാരക്ടർ എങ്ങനെ ഇരിക്കും അതനുസരിച്ച് നമുക്ക് കിട്ടും ലവ് ആണെങ്കിലും പാമ്പറിങ് ആണെങ്കിലും. കിട്ടിയോ? തമിഴിനെ കിട്ടിയില്ല, കിട്ടിയില്ല, ഇതൊരിക്കലും കിട്ടിയില്ല. കിട്ടിയ തിരക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടി എഫേർട്ട് എടുത്തിട്ടില്ല, വരുവാണെങ്കിൽ വരട്ടെ. എന്നാലും ഞാൻ തമിഴാണ് ചേച്ചി എന്ന് പറഞ്ഞോട്ട് ഇൻസ്റ്റയിലും എല്ലാം വരാറുണ്ടോ മെസ്സേജ്? അങ്ങനെ ഇതുവരെയ്ക്കും വന്നിട്ടില്ല, ആരും മെസ്സേജ് അയച്ചില്ല. ഞാനൊരു തമിഴനാണ്, എന്നെ വേണമെങ്കിൽ നോക്കാം. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഓക്കെ.